Hi guys, welcome to We Learn Study platform. First news press release aanu Prime Minister official ninnulla press release aanu PIB article aanu. Prime Minister pays tribute to Gopal Krishna Gokhale on his Jayanti. So context Gopala Krishna Gokhale adhegathe pattiyulla oru factukalaanu innu nammal discuss cheynathu. International Congress in a moderate leader on Gopala Krishna Gokhale. Adeham Atholarti Anjilana, Congress President either, but Congress in a Benares session ilana Adeham Congress President Avanada Adehathinte political guru Mahatma Gandhiana. Open the ne Adehathinte newspaper under Adinda Perana Hitavada. E newspaper Ipedum running on E newspaper English lana or English newspaper anano orthavika. Open the ne Mahatma Gandhi Gopalakrishna Gokhale tribute title or book registered and diarno Dharmatma Gokhale enana book in the pere at the Gujarati lana Mahatma Gandhi edidirikinata. Pitram factical like a prelims in a orthavika. Next article Prime Minister official ninola press release and Prime Minister bows to Gurudev Tagore on his Jayanti. So, Tagore Jayanti might have been the petitana, your press release of Anakanada. Pure Tagore might have been the petula curch facts, Namka prelims in a helpful laricum. Pum Adekathina literature Nobel Prize Gitti, Athalati Padimunilana, Gidanjali Kivendiana, your Nobel Prize Adekathina Kitti, Arthi Enuti Edvathinalile, Adeham Regituri poemana, Abilash in the Paranada. P. poem anonymously or magazine. Published the Tendarno, Power Magazine de Perana, Tado Bodini. Athalati Irivati Unile Tagore established the Tola University de Perana, Vishwa Bharati University. Open the ne Adehathine, British Carl in the Kitty Tola Knighthood Adeham renounced the Tendarno, other Athalati Patamba the Lana Orca, Karnam Athalati Patamba the Lana, Jalia Malabak, Massacre, Nadanada, our time Milana Adeham, Eur Knighthood. Renounce another. Next article GS paper 3 economy related article aanu oppan thana GS paper 2 policy related article aanu FCRA amendments crippling overwork. So context FCRA pattiyana FCRA nu vachina foreign contribution regulation act aanu appo ee act prakari ippa namaku foreign countries il ninnu contribution kittarundile appo idu engane receive cheyanam adumayi bandhapettittulla act aanu foreign contribution regulation act ennu parayunnathu. So, this act prakaram Delhi le SBI branch undallo appo SBI ada Delhi branch il oru account open cheyanam adine FCRA account ennaanu parayunnathu ee account ilekku aayirikkum ee foreign contribution received aavunnathu. So, this contribution kodukkunna persons in ellam thanne FCRA certificate kodukkunnundu. Appo ee oru applicationum activitiesum kore regulations okke undu. Appo ee formats il ee nammalippam receive ചെയ്യുമണ്ടല്ലോ ഒരു വ്യക്തിയിൽ നിന്ന് റിസീവ് ചെയ്യുകയാണെങ്കിൽ അവരുടെ എയിം അല്ലെങ്കിൽ അവരുടെ ആപ്ലിക്കേഷൻ ആക്ടിവിറ്റീസിന്റെ എയിം റിലീജിയസ് കൺവേർഷനോ അങ്ങനെയുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള മാറ്റേഴ്സ് ആവരുത് എന്ന് ഗവൺമെന്റ് ഫസ്റ്റ് തന്നെ എൻക്വയറി ചെയ്യണം. ഇനി 2020 ഈ റെഗുലേഷൻ ആക്ട് എന്ത് ചെയ്തത് അമെൻഡ് ചെയ്തത്. അപ്പോൾ ഇതിൽ ഇപ്പോൾ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഫോറിൻ കൺട്രീസിൽ നിന്ന് 1 crore rupees കിട്ടിയെന്ന് വിചാരിക്കുക. അപ്പോൾ ഇനിഷ്യലി നമുക്ക് അഡ്മിനിസ്ട്രേഷൻ മാറ്റേഴ്സിന് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേഷൻ്റെ എക്സ്പെൻസസിന് വേണ്ടി ഇതിൽ നിന്ന് എമൗണ്ട് എടുക്കാമായിരുന്നു. 50% എമൗണ്ട് എടുക്കാമായിരുന്നു. അതായത് സാലറീസ് കൊടുക്കാൻ, ട്രാവൽ എക്സ്പെൻസസ് ഇതിനൊക്കെ വേണ്ടി എടുക്കാമായിരുന്നു. ഈ 2020 അമെൻമെൻറ്റ് പ്രകാരം ഈ 50% എന്നുള്ളത് 20% താഴ്ത്തി. അത് പ്രിലിംസ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഓർത്ത് വെക്കുക. So, administration വേണ്ടിയുള്ള എക്സ്പെൻസസ് ഇന് ഈ അക്കൗണ്ടിൽ നിന്ന് 20% മാത്രമേ ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് ആർട്ടിക്കിൾ ബിസിനസ് സ്റ്റാൻഡേർഡ്സിൽ നിന്നാണ് മമത മേ ഹാവ് ടു വെയിറ്റ് ഫോർ ഹെർ എലക്ഷൻ. സോ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് മമതാ ബാനർജിയുടെ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇപ്പം നോൺ MLA ആയിട്ടാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്ററായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരു ചീഫ് മിനിസ്റ്റർ ആവണമെങ്കിൽ ഒന്നെങ്കിൽ എന്താണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ മെമ്പർ ആയിരിക്കണം, അല്ലെങ്കിൽ ലെജിസ്ലേറ്റീവ് കൗൺസിലിൻ്റെ മെമ്പർ ആയിരിക്കണം. അപ്പം ഇനി ഇതിൻ്റെ രണ്ടിൻ്റെ മെമ്പർ അല്ലാതെ തന്നെ എന്ത് ചെയ്യാം, നമുക്ക് ചീഫ് മിനിസ്റ്ററായിട്ട് എലക്ട് ചെയ്യാം. പക്ഷേ വിത്തിൻ 6 months ഈ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലോ അല്ലെങ്കിൽ സ്റ്റേറ്റ് ലെജിസ്ലേറ്റീവ് കൗൺസിലോ എന്തായിരിക്കണം, മെമ്പർ ആവണം അല്ലെങ്കിൽ എലക്റ്റഡ് ആവണം. അതാണ് പ്രൊവിഷൻ എന്ന് പറയുന്നത്. പക്ഷേ ബംഗാളിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഇല്ല, അവിടെ ലെജിസ്ലേറ്റീവ് അസംബ്ലി മാത്രമേ ഉള്ളൂ. സോ
വിത്തിൻ 6 മന്ത്സിനുള്ളിൽ തന്നെ മമത ബാനർജി അവിടുത്തെ MLA ആയിട്ട് ഏതെങ്കിലും കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എലക്റ്റഡ് ആവണം. ബംഗാളിൽ ലെജിസ്ലേറ്റീവ് അസംബ്ലിയുടെ ടോട്ടൽ സീറ്റ് എന്ന് പറയുന്നത് 294. പിന്നെ നമ്മൾ മുമ്പ് ന്യൂസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള കാൻഡിഡേറ്റ്സ് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ അവിടുത്തെ എലക്ഷൻസ് നടന്നിട്ടില്ല. കാരണം ഒരു റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള പാർട്ടിയുടെ മെമ്പേഴ്സ് ആയിരുന്നു അല്ലെങ്കിൽ കാൻഡിഡേറ്റ്സ് ആയിരുന്നു അവർ. പിന്നെ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ജയിച്ച വ്യക്തി എന്ത് ചെയ്തു, കോവിഡ് കാരണം മരണപ്പെട്ടു. അപ്പോൾ ആ സ്ഥലം, അതായത് ഓൾറെഡി അവിടെ ഒരു മെമ്പറെ എലക്ട് ചെയ്തിരുന്നു, പക്ഷേ കൊറോണ കാരണമാണ് മരണപ്പെട്ടത്, അതുകൊണ്ട് തന്നെ ആ സീറ്റ് വേക്കൻ്റ് ആണ്. അപ്പോൾ ടോട്ടൽ 3 സീറ്റാണ് ഉള്ളത്. അതിൽ 2 സീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ഷനേ നടന്നിട്ടില്ല. ഒരു സീറ്റിൽ ആ കാൻഡിഡേറ്റ്, വിജയിച്ച കാൻഡിഡേറ്റ് മരണപ്പെട്ടുകൊണ്ട് വേക്കൻ്റായി കിടക്കുകയാണ്. അപ്പോൾ ഈ 3 സീറ്റുകളാണ് മമതാ ബാനർജിക്ക് ഉള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇലക്ഷൻസ് നമുക്ക് കണ്ടക്ട് ചെയ്യാൻ പോസിബിൾ അല്ല, കാരണം പാൻഡമിക് ആണ്. അങ്ങനെയാണെങ്കിൽ മമതാ ബാനർജിക്ക് എന്താണ് CM ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല. നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ എത്ര ടൈം പീരീഡിനുള്ളിൽ ഇലക്ഷൻ ഓർഗനൈസ് ചെയ്യണം അതിനെ പറ്റിയൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. പക്ഷേ വിത്തിൻ 6 മന്ത്സിനുള്ളിൽ എന്താണ് ഈ ഒരു വേക്കൻ്റ് സീറ്റിന് വേണ്ടിയുള്ള ഇലക്ഷൻസ് കണ്ടക്ട് ചെയ്യണമെന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം തന്നെ റെപ്രസെൻറ്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് 1951 ഉണ്ട് നമുക്ക്. അതിൽ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ കൺസൾട്ട് ചെയ്തിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ പറയുകയാണ് എന്താണ്, ഇവിടെ ഒരു ഫ്രഷ് ഇലക്ഷൻ കണ്ടക്ട് ചെയ്യാൻ പറ്റില്ല. അങ്ങനെ പറഞ്ഞിട്ട് സെൻട്രൽ ഗവൺമെൻറ്റിന് അത് സർട്ടിഫൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എന്താണ്, ആ കേസിൽ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പിന്നീട് ഇലക്ഷൻ നടക്കില്ല. അങ്ങനെ വരികയാണെങ്കിൽ ഈ വിത്തിൻ 6 മന്ത്സിനുള്ളിൽ ഈ ഒരു ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ഇലക്റ്റഡ് അല്ല എങ്കിൽ പിന്നീട് മമതാ ബാനർജിക്ക് എന്താണ് വെസ്റ്റ് ബംഗാളിൻ്റെ CM ആയിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. അപ്പം മറ്റേതെങ്കിലും സീനിയർ പൊളിറ്റിക്കൽ ലീഡറിനെ ആയിരിക്കും ആ ഒരു സ്ഥാനത്തേക്ക് കൊണ്ടുവരിക. നെക്സ്റ്റ് ആർട്ടിക്കിൾ GSPF 1 സോഷ്യൽ ഇഷ്യൂസ് റിലേറ്റഡ് ആർട്ടിക്കിളാണ്. ഹക്കി പിക്കി ട്രൈബൽസ് വിൻ എ ബാറ്റിൽ. സോ കോണ്ടെക്സ്റ്റ് ഹക്കി പിക്കി ട്രൈബൽസിനെ പറ്റിയാണ്. കർണാടകയിലെ ഒരു മേജർ ട്രൈബൽ ഗ്രൂപ്പാണ് ഹക്കി പക്കി എന്ന് പറയുന്നത്. അപ്പോൾ ഹക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ബേർഡ് എന്നാണ് മീനിങ്, പിക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാച്ചിങ് ഓഫ് ബേർഡ് എന്നാണ്. സോ ഇൻ ടോട്ടൽ ബേർഡ് ക്യാച്ചേഴ്സ് എന്നാണ് കന്നഡയിൽ ഇതിൻ്റെ മീനിങ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ യുനെസ്കോ എൻഡേഞ്ചേർഡ് ലാംഗ്വേജ് എന്ന കാറ്റഗറിയിൽ ലിസ്റ്റ് ചെയ്തിട്ടുള്ളൊരു ഇൻഡിജീനിയസ് ലാംഗ്വേജും കൂടിയാണ് ഹക്കി പിക്കി എന്ന് പറയുന്നത്. സോ ഈ ഫാക്ട്സ് എല്ലാം തന്നെ പ്രിലിംസിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ആർട്ടിക്കിൾ GSPF 3 എൻവയോൺമെൻറ്റ് ആൻഡ് എക്കോളജി റിലേറ്റഡ് ആർട്ടിക്കിളാണ്. ഗ്രീൻ പാനൽ അലോസ് ഗ്രേറ്റ് നിക്കോബാർ പ്ലാൻ ടു അഡ്വാൻസ്. സോ ഇതൊരു റിപ്പീറ്റഡ് ആർട്ടിക്കിളാണ്, കാരണം ഗ്രേറ്റ് നിക്കോബാർ ഐലൻഡിലെ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നിതി ആയോഗിൻ്റെ പ്രൊപ്പോസലുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിപ്പീറ്റഡ് ആർട്ടിക്കിൾ നമ്മൾ 21 മാർച്ചിലെ ഡെയിലി ന്യൂസ് പേപ്പർ അനാലിസിസിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ടോപ്പിക്ക് ആ ഒരു ദിവസത്തെ അനാലിസിസ് സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ ഈ ഒരു ഡെവലപ്മെൻറ്റ് പ്ലാനിനെ പറ്റിയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും മാപ്പ് ബേസ്ഡ് ആയിട്ട് അന്ന് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പോയി ചെക്ക് ചെയ്യുക. അതിൻ്റെ കണ്ടിന്യൂഷനായിട്ട് അന്ന് ഡിസ്കസ് ചെയ്യാത്ത എക്സ്ട്രാ പോയിൻ്റ് ആയിട്ടുള്ളത് പരിവേഷ് പോർട്ടൽ മാത്രമാണ്. പരിവേഷ് പോർട്ടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെബ് ബേസ്ഡ് ആപ്ലിക്കേഷനാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്കൊരു ഏതെങ്കിലും ഒരു കമ്പനി, ആ കമ്പനിക്ക് ഒരു റീജിയനിൽ ഒരു പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഒരുപാട് പെർമിഷൻസ് ആവശ്യമുണ്ട്. അപ്പം ഇത് എന്താണ് ഓരോ സ്ഥലത്തും കയറി ഇറങ്ങി വളരെ ഡിലേ ആവുന്നുണ്ട്. അപ്പം ഈ ഡിലേ കുറയ്ക്കാൻ വേണ്ടി, അതായത് മിനിമം ഗവൺമെൻറ് മാക്സിമം ഗവർണൻസ് എന്ന രീതിയിലുള്ളൊരു ഐഡിയയുമായിട്ടാണ് എന്ത് ചെയ്തത്, ഈ ഒരു വെബ് ബേസ്ഡ് ആപ്ലിക്കേഷൻ കൊണ്ടുവന്നത്. അപ്പം എന്താണ് ഒരു പ്രോജക്റ്റ് കൊണ്ടുവരുമ്പം എൻവയോൺമെൻറ്റൽ മിനിസ്ട്രിയിൽ നിന്ന് അപ്രൂവൽ വേണം, ഫോറസ്റ്റ് മിനിസ്ട്രി, ഒപ്പം തന്നെ വൈൽഡ് ലൈഫ് ക്ലിയറൻസസ്, CRZ ക്ലിയറൻസസ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ വന്നത് സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിൽ റെസ്പെക്റ്റീവ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ നിന്നും ഒപ്പം തന്നെ ഡിസ്ട്രിക്ട് ലെവലിൽ നിന്നും എല്ലാം തന്നെ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ്സ് വേണം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് സബ്മിഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഗവൺമെൻറ് മോണിറ്ററിങ് ചെയ്യും. അപ്പോൾ എന്നിട്ട് ഈ ഒരു പ്രൊപ്പോസൽസ് എല്ലാം കൂടി ക്ലിയർ ചെയ്താൽ മാത്രമേ ആ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അപ്പോൾ ഒരുപാട് ഡിലേ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ ഒരു ഡിലേ കുറയ്ക്കാൻ വേണ്ടി ഡിജിറ്റൽ ഇന്ത്യ ഇനിഷ്യേറ്റീവിൻ്റെ അണ്ടറിലാണ് ഓൺലൈൻ സബ്മിഷനും മോണിറ്ററിങ്ങും എല്ലാം നടക്കുന്ന ഒരു വെബ് ബേസ്ഡ് ആപ്ലിക്കേഷനാണ് എന്ത് പരിവേഷ് പോർട്ടൽ എന്ന് പറയുന്നത്. പരിവേഷ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോ ആക്റ്റീവ് ആൻഡ് റെസ്പോൺസീവ് ഫെസിലിറ്റേഷൻ ബൈ ഇൻട്രാക്റ്റീവ് വിർച്വസ് എൻവയോൺമെൻറ്റൽ സിംഗിൾ വിൻഡോ ഹബ്.
സോ ഇതെന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റ് ആൻഡ് ഫോറസ്റ്റ് ആൻഡ് ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ അണ്ടറിലാണ്. സോ ഇതിൻ്റെ നോഡൽ മിനിസ്ട്രി എന്ന് പറയുന്നത് മിനിസ്ട്രി ഓഫ് എൻവയോൺമെൻറ്റ് ആണെന്ന് ഓർത്ത് വെക്കുക. അന്നേരം ഇത്തരത്തിലുള്ള പോർട്ടലിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈസ് ഓഫ് ഡൂയിങ് ബിസിനസ് എന്ത് ചെയ്യും, അത് അഡ്വാൻസ് ചെയ്യാനായിട്ട് ഹെൽപ്ഫുള്ളാവും. ഒപ്പം തന്നെ എന്താണ്, ഒരു സിംഗിൾ രജിസ്ട്രേഷൻ മതി, സിംഗിൾ സിഗ്നേച്ചർ മതി, എല്ലാ മിനിസ്ട്രീസും ഇതിൽ വന്ന് ഇൻവോൾവ് ആവും. ഒപ്പം തന്നെ ഈ പ്രോജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന എൻറ്റിറ്റിക്ക് ഒരു യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ കൊടുക്കും. ഒപ്പം തന്നെ ഇതിൽ ഓട്ടോമാറ്റിക് അലേർട്ട് മെസ്സേജസ് കിട്ടാറുണ്ട്, SMS വഴിയും ഇമെയിൽസ് വഴിയും. ഈവൻ നമ്മുടെ ആപ്ലിക്കേഷനിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ തന്നെ അതും അലേർട്ട് മെസ്സേജായിട്ട് നമുക്ക് കിട്ടും. അപ്പം വളരെ സുതാര്യമായിട്ടുള്ളൊരു ആപ്ലിക്കേഷൻ മെത്തേഡും കൂടിയാണ്. അതുകൊണ്ട് തന്നെ വളരെ ഫാസ്റ്റർ മാനറിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സെറ്റപ്പ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് ആർട്ടിക്കിൾ GS Paper 2 പൊളിറ്റി റിലേറ്റഡ് ആർട്ടിക്കിൾ ആണ്, ഔട്ട്റീച്ച് ആൻഡ് ഓവർ റീച്ച്. സോ നമുക്കറിയാം സെക്കൻഡ് വേവ് ആണ്, കോവിഡ് കേസുകൾ കൂടി വരികയാണ്. നമുക്കറിയാം ഓക്സിജൻ്റെ ഡിമാൻഡ് കൂടി വരികയാണ്. പക്ഷേ നമ്മുടെ എക്സിക്യൂട്ടീവ്സിനാണെങ്കിലും NGOsനാണെങ്കിലും പ്രൈവറ്റ് ഫേംസിനാണെങ്കിലും ഒരുപാട് സ്റ്റെപ്സൊക്കെ എടുക്കുന്നുണ്ടെങ്കിലും പ്രോപ്പറായിട്ട് ഈ ഓക്സിജൻ ഡെലിവർ ചെയ്യാൻ പറ്റാതെ വന്നതുകൊണ്ട് തന്നെ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. സോ സുപ്രീംകോർട്ട് ഒരു ഇനിഷ്യേറ്റീവ് കൊണ്ടുവന്നു, 12 മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു നാഷണൽ ടാസ്ക് ഫോഴ്സിനെ സെറ്റപ്പ് ചെയ്തു. അപ്പോൾ എന്താണ്, മെഡിക്കൽ ഓക്സിജൻ ത്രൂ ഔട്ട് ദ കൺട്രിയിൽ എല്ലാവരിലും എത്തിക്കാൻ വേണ്ടിയാണ് സുപ്രീം കോർട്ട് ഈ ഒരു നാഷണൽ ടാസ്ക് ഫോഴ്സിനെ സെറ്റപ്പ് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൽ ഒരുപാട് എക്സ്പേർട്സ് ഉണ്ട്, അതായത് ഹെൽത്ത് എക്സ്പേർട്ട് ഉണ്ട്, ഒപ്പം തന്നെ ഡോക്ടേഴ്സ് ഉണ്ട്, അത് പബ്ലിക് സെക്ടേഴ്സിൽ നിന്നുമുണ്ട്, പ്രൈവറ്റ് ഫേംസിൽ നിന്നുമുണ്ട്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എക്സ്പേർട്ട് എല്ലാം കൂടി ചേർന്നിട്ട് ജുഡീഷ്യറിയെയും എക്സിക്യൂട്ടീവ്സിനെ അഡ്വൈസ് ചെയ്യും. സോ ഈ ഒരു നാഷണൽ ടാസ്ക് ഫോഴ്സ് എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്സിജൻ ഓഡിറ്റ് കണ്ടക്ട് ചെയ്യും. അതായത് എത്ര ഓക്സിജൻ സിലിണ്ടേഴ്സാണ് അലൊക്കേറ്റ് ചെയ്യേണ്ടത്, അപ്പോൾ ഓരോ സ്റ്റേറ്റിലും എന്താണ് ഡിമാൻഡ് ഉള്ളത്, ഏതെങ്കിലും റോങ് വേയിലൂടെ ഈ അലൊക്കേഷൻസ് സംഭവിക്കുന്നുണ്ടോ, ഇതൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യുന്നതാണ് ഫസ്റ്റ് ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഇവരൊരു സയൻറ്റിഫിക് സ്റ്റഡി ഫോർമുലേറ്റ് ചെയ്യും, അതായത് ഓരോ സ്റ്റേറ്റിലും യൂണിയൻ ടെറിട്ടറിയിലും എങ്ങനെയാണ് അലൊക്കേറ്റ് ചെയ്യേണ്ടത്, അതിൻ്റെ ഒരു സയൻറ്റിഫിക് സ്ട്രക്ചറും കൂടി ക്രിയേറ്റ് ചെയ്യും. ഈ നാഷണൽ ടാസ്ക് ഫോഴ്സിൻ്റെ എല്ലാ ഇനിഷ്യേറ്റീവ്സും കാര്യങ്ങളും എല്ലാം തന്നെ മോണിറ്റർ ചെയ്യുന്നത് സുപ്രീം കോർട്ടാണ്. ഇനി ഈ ഒരു ഓക്സിജൻ ഡിമാൻഡ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രഗ്സാണ്. അപ്പം നമുക്ക് ഒരുപാട് മെഡിസിൻസ് അല്ലെങ്കിൽ സപ്ലിമെൻ്ററി ഡ്രഗ്സിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രഗ്സിൻ്റെ അവൈലബിലിറ്റിയെ റിവ്യൂ ചെയ്യുന്നതും ഈ നാഷണൽ ടാസ്ക് ഫോഴ്സായിരിക്കും. ഒപ്പം തന്നെ എന്തെങ്കിലും ഒരു എമർജൻസി സിറ്റുവേഷൻസ് ഉണ്ടാവുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള മോണിറ്ററിംഗ് നടത്താനുള്ള പ്രൊവിഷൻസും ഈ ഒരു നാഷണൽ ടാസ്ക് ഫോഴ്സിന് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ പാരാമീറ്റേഴ്സ് സ്വീകരിക്കാം, പുതിയതായിട്ട് എന്തൊക്കെ എഡിറ്റിംഗ് ആണ് നടത്തേണ്ടത്, അത് റിവ്യൂ ചെയ്യുന്നതും നാഷണൽ ടാസ്ക് ഫോഴ്സായിരിക്കും. പിന്നീട് നമുക്ക് നെക്സ്റ്റ് ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെഡിക്കൽ സ്റ്റാഫിൻ്റെ ഷോർട്ടേജ് ആണ്. അപ്പോൾ ഈ ഒരു മാൻ പവറിൻ്റെ ഷോർട്ടേജ് എങ്ങനെ കൈകാര്യം ചെയ്യാം, അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും നാഷണൽ ടാസ്ക് ഫോഴ്സാണ് ഡീൽ ചെയ്യുന്നത്. ഒപ്പം തന്നെ ഈ ഒരു സെക്ടറിൽ നമുക്ക് ആവശ്യം റിസർച്ച് ആൻഡ് ഡെവലപ്മെൻ്റ് ആണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്താണ് ഗൈഡ്ലൈൻസും അഡ്വൈസും ഒക്കെ ജുഡീഷ്യറിക്കും എക്സിക്യൂട്ടീവ്സിനും കൊടുക്കുന്നത് നാഷണൽ ടാസ്ക് ഫോഴ്സായിരിക്കും. അപ്പോൾ ഇതിൻ്റെ കൺവീനർ എന്ന് പറയുന്നത് ക്യാബിനറ്റ് സെക്രട്ടറി ആണെന്ന് ഓർത്ത് വെക്കുക. നാഷണൽ ടാസ്ക് ഫോഴ്സ് സെറ്റപ്പ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് എങ്ങനെയായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സെൻട്രൽ ഗവൺമെൻറ് ആയിരുന്നു ഓരോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഡിമാൻഡ്സ് അനുസരിച്ച് അതിൻ്റെ ബേസിസിൽ ഓക്സിജൻ സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ ഓക്സിജൻ സിലിണ്ടേഴ്സ് അലോക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഇൻ കേസ് ഈ ഒരു സ്റ്റേറ്റും സെൻട്രൽ ഗവൺമെൻറ്റും തമ്മിൽ എന്തെങ്കിലും ഒരു കോൺഫ്ലിക്റ്റോ കാര്യങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ഡയറക്റ്റ് കോർട്ടിലേക്കായിരിക്കും പോകുന്നത്, ഒന്നുകിൽ റെസ്പെക്റ്റീവ് ഹൈക്കോർട്ട് അല്ലെങ്കിൽ സുപ്രീം കോർട്ടിലേക്ക് പോകും. എന്നിട്ട് ഈ ഒരു കോർട്ടിൻ്റെ ഓർഡേഴ്സിൻ്റെ ബേസിസിലായിരിക്കും ബാക്കി കാര്യങ്ങൾ ചെയ്യുക. പക്ഷേ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഡ്ഹോക്ക് പ്രോസസ്സ് എന്ന് പറയും, അതായത് എന്താണ് ആവശ്യം വരുമ്പോൾ അല്ലെങ്കിൽ പർപ്പസ് വരുമ്പോൾ മാത്രം കാര്യങ്ങൾ ചെയ്യുക അല്ലെങ്കിൽ ഡിസിഷൻ എടുക്കുക, അതിനാണ് അഡ്ഹോക്ക് പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ ഇത് എലിമിനേറ്റ് ചെയ്യണം എന്നാണ് സുപ്രീം കോർട്ട് പറഞ്ഞത്. അതിൻ്റെ ഫലമായിട്ടാണ് സുപ്രീം കോർട്ട് പറഞ്ഞത് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള രീതിയിലായിരിക്കണം ഇത് ഹാൻഡിൽ ചെയ്യേണ്ടത്. ആ സ്ട്രക്ചറൽ മോഡൽ കൊണ്ടുവരാനാണ് നാഷണൽ ടാസ്ക് ഫോഴ്സിനെ സെറ്റപ്പ് ചെയ്തത്. ഈ ഒരു ആർട്ടിക്കിളിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്, അതായത് ഇത് ജുഡീഷ്യൽ ഓവർ റീച്ച് അല്ലേ, അതായത് ഇത്തരത്തിലുള്ള ടാസ്ക് ഫോഴ്സിനെ സെറ്റപ്പ് ചെയ്യുക, ഇത്തരത്തിലുള്ള അലൊക്കേഷനും കാര്യങ്ങളും തീരുമാനിക്കാൻ പറയുക, ഇതൊക്കെ എക്സിക്യൂട്ടീവിൻ്റെ ഡ്യൂട്ടി അല്ലേ.
നമുക്കറിയാം സെപ്പറേഷൻ ഓഫ് പവർ ഉണ്ട് അല്ലേ. ലെജിസ്ലേറ്റീവ് ഉണ്ട്, എക്സിക്യൂട്ടീവ് ഉണ്ട്, ജുഡീഷ്യറി ഉണ്ട്. ലെജിസ്ലേറ്റീവ് നിയമങ്ങൾ നിർമ്മിക്കും, എക്സിക്യൂട്ടീവ് അത് ഇംപ്ലിമെൻ്റ് ചെയ്യും, ജുഡീഷ്യറി ഇത് ചെക്ക് ആൻഡ് ബാലൻസിങ് ആണ് അല്ലേ. പക്ഷേ ഇങ്ങനെയുള്ള സെപ്പറേഷൻ ഓഫ് പവർ ഉള്ളപ്പം ഏതെങ്കിലും ഒരു ഓർഗൻസിന് മറ്റൊരു ഓർഗൻസിൻ്റെ മാറ്റേഴ്സിൽ ഇടപെടാൻ പറ്റുമോ? അങ്ങനെ ഇൻ്റർഫിയർ ചെയ്യാൻ പാടില്ല. ഇവിടെ എക്സിക്യൂട്ടീവിൻ്റെ ഡൊമൈനിലുള്ളതായിരുന്നു നാഷണൽ ടാസ്ക് ഫോഴ്സിനെ സെറ്റപ്പ് ചെയ്യുക, അതിന് മോണിറ്റർ ചെയ്യാനുള്ള പ്രൊവിഷൻസ് പറയുക എന്നുള്ളത്. പക്ഷേ ഇവിടെ ഇത് സുപ്രീം കോർട്ടാണ് ചെയ്തത്. അപ്പോൾ സുപ്രീം കോർട്ട് എന്താണ്, എക്സിക്യൂട്ടീവിൻ്റെ ഡൊമൈൻസിൽ വന്നേക്കുവാണ്. അപ്പോൾ ഇതെന്ന് പറയുന്നതിനെയാണ് ജുഡീഷ്യൽ ഓവർ റീച്ച് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ആർട്ടിക്കിളിൽ തന്നെ ഇത് ജുഡീഷ്യൽ ഓവർ റീച്ച് ആണ് എന്ന് ശരിവെക്കുന്ന പോയിൻസുമുണ്ട്, അല്ല ഇതൊരു ജുഡീഷ്യൽ ഓവർ റീച്ച് അല്ല എന്നുള്ള പോയിൻസുമുണ്ട്. ഫസ്റ്റ്, ജുഡീഷ്യൽ ഓവർ റീച്ച് ആണ് എന്ന് പറയുന്ന ആർഗ്യുമെൻ്റ്സ് ആണ് നമ്മൾ പറയുന്നത്. കാരണം ഒരു സ്റ്റേറ്റിൽ എത്ര ഓക്സിജൻ അലൊക്കേറ്റ് ചെയ്യണം, എത്ര എമൗണ്ട് ആണ് കൊടുക്കേണ്ടത്, അതിപ്പോൾ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ പോയാൽ തന്നെ ഓരോ ഡിസ്ട്രിക്റ്റിലും എങ്ങനെയാണ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യേണ്ടത്, ഇതുമായി ബന്ധപ്പെട്ടുള്ള ഡേറ്റ കളക്ഷൻസ്, സ്റ്റാറ്റിസ്റ്റിക്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അതായത് അത് എക്സിക്യൂട്ടീവിൻ്റെ റോളാണ് അല്ലേ. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യത്തിന് മാൻ പവറാണ് വേണ്ടുന്നത്. ഈ മാൻ പവറിനെ കൺട്രോൾ ചെയ്യുന്നത് അല്ലെങ്കിൽ മാൻ പവർ എന്നുള്ളത് എക്സിക്യൂട്ടീവ് ഡൊമൈനിലുള്ളതാണ്, അവിടെയാണ് ജുഡീഷ്യറി കയറിയേക്കുന്നത്. അതുകൊണ്ട് തന്നെ എക്സിക്യൂട്ടീവിൻ്റെ റോളിനെ സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നതാണ് ജുഡീഷ്യറിയുടെ ഈ ആക്ടിവിറ്റി എന്ന് ആണ് ആർഗ്യുമെൻസിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു ജുഡീഷ്യൽ ഓവർ റീച്ച് ആണെന്ന് ഫസ്റ്റ് ആർഗ്യുമെൻറ്റ് പറയുന്നു. ഇതൊരു ജുഡീഷ്യൽ ഓവർ റീച്ച് അല്ല എന്ന് പറയുന്ന പോയിൻസുമുണ്ട്. അതായത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനെ അതിൻ്റെ പ്രിൻസിപ്പിളിനെ കൺട്രോൾ ചെയ്യുന്നതും ഒപ്പം തന്നെ നമ്മുടെ ഫണ്ടമെൻ്റൽ റൈറ്റ്സിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും ജുഡീഷ്യറിയാണ്. നമുക്കറിയാം ആർട്ടിക്കിൾ 21 എന്ന് പറഞ്ഞാൽ ഫണ്ടമെൻ്റൽ റൈറ്റാണ്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ടു ലൈഫിനെ പറ്റിയാണ് പറയുന്നത്. ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നത്, എക്സിക്യൂട്ടീവ്സും എൻ ജി ഒസും പ്രൈവറ്റ് ഫേംസും എല്ലാവരും ശ്രമിച്ചു, പക്ഷേ പ്രോപ്പർ ടൈമിൽ പലയിടത്തും ഓക്സിജൻ സപ്ലൈ ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എന്താണ്, പലരും മരണപ്പെട്ടു. എന്തുകൊണ്ട്, ഓക്സിജൻ കിട്ടാതെയാണ് മരണപ്പെട്ടത്. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിക്കിൾ 21 വയലേഷനാണ്, അതായത് ഫണ്ടമെൻ്റൽ റൈറ്റ്സ് ആണ്. അതിൽ പ്രകാരം സുപ്രീം കോർട്ടിന് ഈ ഫേസിൽ എൻട്രി ചെയ്യാം. കഴിഞ്ഞ വർഷമൊക്കെ എടുക്കുവാണെങ്കിൽ സുപ്രീം കോർട്ടിൽ ഒരുപാട് പബ്ലിക് ലിറ്റിഗേഷൻസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ട് സുപ്രീം കോർട്ടിന് എന്താണ്, ഇതിൽ പ്രകാരം എന്ത് ചെയ്യാം, എക്സിക്യൂട്ടീവിനെ ചോദ്യം ചെയ്യാനുള്ള പ്രൊവിഷനുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്, നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്തുകൊണ്ട് ഇത് പരിഹരിച്ചൂടെ എന്ന് പറയുന്ന രീതിയിലാണ് സുപ്രീം കോർട്ട് ഈ ഫേസിലേക്ക് എൻട്രി ചെയ്തത് എന്നാണ് ആർഗ്യുമെൻറ്റ്സ് പറയുന്നത്. നെക്സ്റ്റ് ആർട്ടിക്കിൾ ജി എസ് പി 3 എക്കണോമി റിലേറ്റഡ് ആർട്ടിക്കിളാണ്. എ ട്രിപ്സ് വേവ് ഈസ് യൂസ്ഫുൾ ബട്ട് നോട്ട് എ മാജിക് ബിൽ. ഇതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഇപ്പോൾ ട്രിപ്സ് വേവർ എന്താണെന്നൊക്കെ നമുക്കറിയാം, അത് ഐ പി റൈറ്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ ഒരുപാട് നോൺ ഐ പി ചലഞ്ചസ് ഉണ്ട് നമുക്ക്. അതാണ് ഈ ഒരു ആർട്ടിക്കിളിൽ നമ്മൾ പോയിൻ്റ് ഔട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പം നമുക്കറിയാം നമ്മുടെ ഇന്ത്യയുടെയും സൗത്ത് ആഫ്രിക്കയുടെയും ഒക്കെ സജഷൻസ്, അതായത് ഈ ഒരു ഐ പി റൈറ്റ്സ് എന്താണ് ഈ ഒരു കോവിഡ് സിറ്റുവേഷൻസിലെങ്കിലും എടുത്ത് കളയണം എന്നുള്ള ഒരു ടെമ്പററി വേവറിനെ പറ്റി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു വേൾഡ് ട്രേഡ് ഓർഗനൈസേഷനിൽ. ഈ റെക്കമെൻഡേഷനെ അക്സെപ്റ്റ് ചെയ്തത് യു എസ് ഗവൺമെൻറ് തന്നെയായിരുന്നു ഫസ്റ്റ്. പക്ഷേ ഒരുപാട് വെസ്റ്റേൺ കൺട്രീസും യൂറോപ്യൻ യൂണിയനിലുള്ള റിച്ച് കൺട്രീസും ഇതിനെ എതിർത്താണ് സംസാരിച്ചത്. ഒപ്പം തന്നെ യു എസിലെ അവിടുത്തെ ഇപ്പോഴത്തെ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഒപ്പോസിഷൻ പാർട്ടി ഇതുവരെ ഇതിനെ അംഗീകരിച്ചിട്ടില്ല. ഒപ്പം തന്നെ ഈ ഒരു അവിടെ മിക്ക എന്താണ് ഫാർമസ്യൂട്ടിക്കൽ കോർപ്പറേഷൻസിൻ്റെയും ഹെഡ്ക്വാർട്ടേഴ്സ് എന്ന് പറയുന്നത് ഇതുപോലുള്ള യു എസ്, യൂറോപ്യൻ യൂണിയൻ, ഒപ്പം തന്നെ വെസ്റ്റേൺ കൺട്രീസിലൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വേണ്ടുന്നത് ഒരു പൊളിറ്റിക്കൽ വില്ലാണ്. അതില്ലെങ്കിൽ ഈ കാര്യങ്ങൾ മുന്നോട്ട് പോവില്ല എന്ന് ഈ ആർട്ടിക്കിൾ ഫസ്റ്റ് പോയിൻ്റ് ഔട്ട് ചെയ്യുന്നു. ആർട്ടിക്കിൾ ഒരു എക്സാമ്പിൾ പോയിൻ്റ് ഔട്ട് ചെയ്യുന്നുണ്ടായിരുന്നു, 1990 സ്പ്രെഡ് ചെയ്തിരുന്ന വൈറസ് ആയിരുന്നു HIV അഥവാ എയ്ഡ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് മെഡിസിൻസും വാക്സിൻസും ഒക്കെ കമ്മപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ അന്നത് ഡെവലപ്ഡ് കൺട്രീസിൽ മാത്രം റെസ്ട്രിക്റ്റഡ് ആയിരുന്നു. പിന്നീട് 2003 വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ എന്ത് ചെയ്തത്, ഇതുമായി ബന്ധപ്പെട്ടിട്ട് അതായത് HIV വാക്സിനുമായി ബന്ധപ്പെട്ടിട്ട് ട്രിപ്സ് വേവ് ഓഫ് നടത്തിയത്. അപ്പോൾ അതിനുവേണ്ടി ആർട്ടിക്കിൾ 31F ട്രിപ്സ് എഗ്രിമെൻറ്റിൽ കൊണ്ടുവന്നു. അങ്ങനെ ഈ കമ്പൽസറി ലൈസൻസിങ്ങും ഒക്കെ പ്രൊവൈഡ് ചെയ്യാനുള്ള പ്രൊവിഷൻസ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കമ്പൽസറി ലൈസൻസിങ് എന്താണെന്ന് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ ഈ ഒരു ട്രിപ്സ് വേവ് ഓഫ് നടത്തുമ്പം ഒരുപാട് പ്രൊവിഷൻസ് ഇതിൽ കൊണ്ടുവരും. അതായത് ഇപ്പം
ഈ ഒരു ഡ്രഗ്സ് മാനുഫാക്ചർ ചെയ്യുന്ന ആ ഒരു കമ്പനി എന്താണ് ആ ഒരു പർട്ടിക്കുലർ നേഷൻസിൽ മാത്രം, അവർ സ്പെസിഫൈ ചെയ്തേക്കുന്ന നേഷൻസിൽ മാത്രമേ എക്സ്പോർട്ട് ചെയ്യാൻ പാടുള്ളൂ. അന്നത്തെ ആ ഒരു ടൈമിൽ ആഫ്രിക്കൻ കൺട്രീസിലായിരുന്നു കൂടുതലും ഇൻസിഡൻസ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൺട്രി സ്പെസിഫിക് ആയിട്ടുള്ള ഒരു വേവ് ഓഫ് ആയിരുന്നു. ഒപ്പം തന്നെ മെഡിസിൻസ് നമുക്ക് തിരിച്ചറിയാൻ പറ്റണം, അതിൻ്റെ കളറിലും ഷേപ്പിലും തിരിച്ചറിയാൻ പറ്റുന്ന മെഡിസിൻസ് ആയിരിക്കണം എന്ത് ചെയ്യുന്നത്, ക്രിയേറ്റ് ചെയ്യേണ്ടത്. ഒപ്പം തന്നെ നമ്പർ ഓഫ് പീപ്പിൾ, എത്ര പേരാണോ അവിടെ സഫർ ചെയ്യുന്നത് ആ എണ്ണം തിട്ടപ്പെടുത്തി അത് മാത്രമേ എക്സ്പോർട്ട് ചെയ്യാവൂ. ഇപ്പം 1 crore ആൾക്കാർക്കാണ് അത് ബാധിച്ചിട്ടുള്ളതെങ്കിൽ എന്ത് ചെയ്യുക, 1 crore ഡ്രഗ്സ് മാത്രമേ എക്സ്പോർട്ട് ചെയ്യാവൂ. ഒപ്പം തന്നെ ഈ ഒരു കൗൺസിലിൽ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഇമ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങൾ ഇത് നോട്ടിഫൈ ചെയ്യുകയും വേണം. അപ്പോൾ ഇതിലൊരു എല്ലാ പ്രോസസ്സും നല്ല രീതിയിൽ ഡിലേ ആവുന്ന ഒരു പ്രോസസ്സാണ്. ഒപ്പം തന്നെ നമുക്കറിയാം ഈ WTOയിലുള്ള എല്ലാ മെമ്പേഴ്സിൻ്റെയും എന്താണ് വോട്ടോടുകൂടി മാത്രമേ ഓരോ നെഗോസിയേഷനും മുന്നോട്ട് പോകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇത് ഡിലേ ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് രാജ്യങ്ങൾ എന്ത് ചെയ്യത്തില്ല, ഇതുമായി ബന്ധപ്പെട്ടിട്ട് മുന്നോട്ട് വരില്ല. നെക്സ്റ്റ് എടുത്ത് പറയേണ്ട നമ്മളെ സപ്പോർട്ട് ചെയ്ത US കാര്യം തന്നെയാണ്. ഈ US കമൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ട്രിപ്സ് വേവ് ഓഫിനെ അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ COVID-19 വാക്സിന് മാത്രമേ ഈ ഒരു എന്താ IP റൈറ്റ്സ് എടുത്ത് കളയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് US സപ്പോർട്ട് ചെയ്യുന്നുള്ളൂ. പക്ഷെ നമുക്കറിയാം ഈ വാക്സിൻ കൂടാതെ നമുക്ക് ഒരുപാട് സപ്ലിമെൻറ്റ്സ് ആയിട്ടുള്ള മെഡിസിൻസ് ആവശ്യമുണ്ട്. പക്ഷേ ഇതേപ്പറ്റി ഒരു കാര്യവും എന്ത് ചെയ്തിട്ടില്ല, US സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിട്ടില്ല. മറ്റൊരു ഇഷ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി ഷെയറിങ് തന്നെയാണ്. പക്ഷേ ഈ കമ്പനീസ് ഒന്നും, മിക്ക ഫാർമസ്യൂട്ടിക്കൽ കമ്പനീസ് ഒന്നും തന്നെ എന്താണ് ടെക്നോളജി ട്രാൻസ്ഫറിങ്ങിന് എന്താണ് നമ്മുടെ കൂടെ നിൽക്കുന്നില്ല. അത് എന്ന് പറയുന്നത് വളരെ പ്രശ്നമാണ്. കാരണം ഇപ്പം അവിടുത്തെ ഗവൺമെൻറ്, ഇപ്പോൾ US ഹെഡ്ക്വാർട്ടേഴ്സ് ആയിട്ടുള്ള ഒരുപാട് ജയന്റ് കമ്പനീസ് ഉണ്ട്, ഇവരെ കൺവീൻസ് ചെയ്യാൻ ഗവൺമെൻറ്റിന് സാധിക്കുന്നില്ല. അന്നേരം ഗവൺമെൻറ് എത്ര സപ്പോർട്ട് ചെയ്താലും ഇത്തരത്തിലുള്ള കമ്പനീസിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ ഇത് മുന്നോട്ട് പോവില്ല. അതാണ് മറ്റൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. പിന്നീട് ഉള്ള ഇഷ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇൻ്റർനാഷണൽ ലോ ആണ് ട്രിപ്സ് എന്ന് പറയുന്നത് അല്ലേ, പക്ഷേ ഒരുപാട് ഡൊമസ്റ്റിക് ലോസും എന്ത് ചെയ്യുന്നുണ്ട്, ഇത്തരത്തിലുള്ള വാക്സിൻ്റെ ആക്സസിനെ എന്ത് ചെയ്യുന്നുണ്ട്, അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് നമ്മുടെ ഇന്ത്യയുടെ തന്നെ കാര്യം എടുത്ത്, ഇവിടുത്തെ ഡൊമസ്റ്റിക് ലോസ് ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിൽ പോകാത്തത് കൊണ്ടാണ് നമുക്ക് പല എഗ്രിമെൻസും പ്രോപ്പറായിട്ട് സൈൻ ചെയ്യാൻ പറ്റാത്തതും, നമുക്ക് ഇവിടെ വേണ്ടുന്ന സപ്ലിമെൻസിനെ എന്ത് ചെയ്യാൻ പറ്റുന്നില്ല, ഇമ്പോർട്ട് ചെയ്യാനും പറ്റാതെ വരുന്നത്. സോ ഈ ഒരു ആർട്ടിക്കിളിൽ കൺക്ലൂഡ് ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇൻ്റർനാഷണൽ ലോസും ഒപ്പം തന്നെ നമ്മുടെ ഡൊമസ്റ്റിക് ലോസും തമ്മിലൊരു ബാലൻസിങ് ഉണ്ടാവണം എന്നാണ് ഈ ആർട്ടിക്കിൾ പറയുന്നത്. ദാറ്റ്സ് ഇറ്റ് 18 ഫോർ യുവർ വാല്യുബിൾ സജഷൻസ്. താങ്ക് യു ഫോർ വാച്ചിങ്.